വെൽക്കം ടു ജോബ് ലൈവ്. ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മെഡിക്കൽ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ പ്ലംബർ ഒഴിവുകൾ. 10ാം ക്ലാസ് പാസ്സായിരിക്കണം. ITI പ്ലംബിംഗ് ട്രേഡ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. 2 വർഷം പ്രവൃത്തി പരിചയവും നിർബന്ധമാണ്. ഇതൊരു കോൺട്രാക്ട് ജോബ് ആയിരിക്കും. 1 വർഷമായിരിക്കും കോൺട്രാക്റ്റിൻ്റെ കാലാവധി. 19,000 രൂപയായിരിക്കും മാസ ശമ്പളം. പ്രായപരിധി 30 വയസ്സ്. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 22/5/2019 9 മണിക്ക് അച്യുതമേനോൻ സെൻറ്റർ ഫോർ ഹെൽത്ത് സയൻസ് സ്റ്റഡീസ് മെഡിക്കൽ കോളേജ് ക്യാമ്പസ് തിരുവനന്തപുരം എന്ന അഡ്രസ്സിൽ എത്തിച്ചേരേണ്ടതാണ്. സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒറിജിനലും അറ്റസ്റ്റഡ് കോപ്പീസും കയ്യിലുണ്ടായിരിക്കണം. ഫോർ എനി ക്ലാരിഫിക്കേഷൻ മെയിൽ ടു infojoblive@gmail.com.